പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രാക്കുയിൽ എന്ന പരമ്പരയിൽ അപ്രതീക്ഷിതമായ ദുരന്തങ്ങളാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത്. ഒടുവിൽ കല്യാണ മണ്ഡപത്തിലേക്ക് എത്തുന്ന ജയൻ ശൈലജിയെ വിവാഹം കഴിച്ചുകൊണ്ട് തിരികെ വീട്ടിലേക്ക് എത്തുന്നു. ഇതേ തുടർന്ന് വീട്ടിലെത്തിയ ജയൻ വീണ്ടും തുളസിയുടെ കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിലും തന്നെ തുളസി ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് കരുതി സമാധാനിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേസമയം വീട്ടിനകത്ത് ഒറ്റപ്പെട്ടിരുന്ന തുളസി ഭക്ഷണം ലഭിക്കാത്തതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ വിഷമിക്കുകയും ഒടുവിൽ രാത്രി ആരും കാണാതെ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഭക്ഷണം കഴിക്കുന്നതിനായി തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതിന്റെ ഭാഗമായി തുളസി രാത്രി മുറിയിൽ നിന്ന് പുറത്തിറങ്ങുന്നു. പക്ഷേ വാതിൽ തുറക്കുന്നതിന്റെ ശബ്ദം അപ്രതീക്ഷിതമായി ജയൻ കേൾക്കാൻ ഇടയാവുകയും ആരാണ് ഇപ്പോൾ മുറിയിൽ നിന്ന് പുറത്തിറങ്ങുന്നത് എന്ന് അറിയുന്നതിനായി ജയൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ശൈലജിയെ ഉണർത്താതെ മുറിക്ക് പുറത്തിറങ്ങുന്ന ജയൻ അടുക്കളയിലേക്ക് ചെന്നതിനെ തുടർന്ന് അപ്രതീക്ഷിതമായുള്ള കാഴ്ച ജയനെ ഞെട്ടിച്ചു കളയുന്നു. ജയന്റെ മുമ്പിൽ ഭക്ഷണം കഴിക്കുന്നതിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന തുളസിയെയാണ് കാണാനാകുന്നത്. തുളസിയുടെ ഈ അവസ്ഥ കാണുന്നത് ജയന്റെ മനസ്സിനെ വളരെയധികം വേദനിപ്പിച്ചതിനെ തുടർന്ന് തുളസി വീട്ടിലുണ്ടായിരുന്ന കാര്യം താൻ അറിഞ്ഞിരുന്നില്ല എന്ന് ജയൻ വ്യക്തമാക്കുകയും തുളസി എപ്പോഴാണ് വീട്ടിലേക്ക് വന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നതിനായി തുളസി തയ്യാറാവുകയും താൻ ജയന്റെ വിവാഹത്തിന്റെ തലേ ദിവസം തന്നെ ഇവിടേക്ക് വന്നിരുന്നു എന്നും താൻ താമസിച്ചിരുന്ന ടീച്ചറുടെ വീട്ടിൽ ഉണ്ടായ പ്രശ്നങ്ങളെ പറ്റിയെല്ലാം വ്യക്തമാക്കുന്ന തുളസി തന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്നത് ജയന്റെ അച്ഛൻ തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. താൻ ആർക്കും ശല്യം ഉണ്ടാക്കരുത് എന്ന് വിചാരിച്ച് തന്നെയാണ് ഇപ്പോൾ മുറുക്കി പുറത്തേക്ക് ഇറങ്ങിയത് എന്നും വ്യക്തമാക്കുന്ന തുളസി താൻ മൂലം ഒരു പ്രശ്നവും ശൈലജിക്ക് ഉണ്ടാകരുത് എന്ന് തന്നെയാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ തളർന്നു പോകുന്ന ജയൻ താൻ ഒരുപാട് തവണ ഫോണിൽ ട്രൈ ചെയ്തു എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് ഫോൺ ഡെഡായി എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന തുളസി അതുകൊണ്ട് തന്നെയാണ് ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്തത് എന്നും മാത്രമല്ല തന്റെ മൊബൈൽ ഫോൺ ജയന്റെ അമ്മ വാങ്ങി വെച്ചിരുന്നു എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം അമ്മയുടെയും അച്ഛന്റെയും പ്ലാനിങ്ങോടെ തന്നെയാണ് നടന്നത് എന്നും തുളസിയുടെ കാര്യം താൻ ചോദിച്ചപ്പോൾ മറച്ചു വെക്കുകയായിരുന്നു എന്നുള്ള കാര്യവും മനസ്സിലാക്കുന്ന ജയൻ ഇത് ചോദ്യം ചെയ്യാൻ തീരുമാനമെടുക്കുന്നുവെങ്കിലും അതിന്റെയൊന്നും ആവശ്യമില്ല എന്നും താൻ ഉടൻ തന്നെ ഈ വീട് വിട്ടു പോകാനാണ് ആഗ്രഹിക്കുന്നത് എന്നും ശൈലജിയുടെയും ജയന്റെയും ജീവിതത്തിൽ ഒരു പ്രശ്നമായി അവശേഷിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. തുളസിയുടെ വാക്കുകൾ കേൾക്കുന്നത് ജയനെ തകർത്ത് കളയുന്നു. ഡു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.